വയനാട്ടിലെ ദുരിതബാധിതർക്ക് റിപ്പോർട്ടർ കോഫി വിതരണിലൂടെ ഫർണിച്ചർ മാനുഫാക്ചറേഴ്സ് മെർച്ചന്റ്സ് വെൽഫെയർ അസോസിയേഷൻ നൽകിയ ഉറപ്പ് പാലിക്കുന്നു. വയനാട്ടിലെ ഉരുൾപൊട്ടലിലെ ദുരിതബാധിതർക്ക് വീടുകളിൽ ഉപയോഗിക്കാനുള്ള മുഴുവൻ ഫർണിച്ചറുകളും അസോസിയേഷൻ വയനാട്ടിലെത്തിക്കുന്നു. ഫർണിച്ചറുകളുടെ വിതരണം നാളെ നടക്കും. ജേസൺ ചാമോളപ്പിൽ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. വയനാട് ദുരന്തം നമ്മെ എപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിനെല്ലാം മറികടക്കാനുള്ള ശ്രമം സമൂഹം ഒറ്റക്കെട്ടായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഓഗസ്റ്റ് 8 നമ്മുടെ കോഫി വിത്തരുണിൽ ഈ ഫർണിച്ചർ ഉടമകളുടെ സംഘടനയായ ഫർണിച്ചർ മാനുഫാക്ചറേഴ്സ് ആൻഡ് മർച്ചൻ്റ് വെൽഫെയർ അസോസിയേഷൻ നൽകിയ ഉറപ്പായിരുന്നു. വയനാട്ടിൽ നഷ്ടപ്പെട്ട വീടുകളിൽ നഷ്ടപ്പെട്ട മുഴുവൻ ഫർണിച്ചറുകളും നിർമ്മിച്ചു നൽകുമെന്ന ഉറപ്പ് അന്ന് തന്നെ അവർ നൽകിയിരുന്നു. ആ ഉറപ്പ് പാലിക്കപ്പെടുകയാണ്. ഇപ്പോൾ അസോസിയേഷൻ്റെ നേതാവ് ബിജു പൗലോസ് നമ്മോടൊപ്പം ചേരുകയാണ്. ഏതായാലും അന്ന് നൽകിയ ഉറപ്പ്, നമ്മൾ റിപ്പോർട്ടർ ചാനലിലൂടെ നൽകിയ ഉറപ്പ് പാലിക്കപ്പെടുന്നതിൽ നമുക്കും സന്തോഷമുണ്ട്. ഞങ്ങൾക്കും അതിനോട് ഞങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കണം എന്നുള്ള സന്തോഷം ഞങ്ങൾക്കും ഉണ്ട്. എന്തൊക്കെയാണ് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്? ഇപ്പോൾ നമ്മൾ 50 കട്ടല് ബെഡ് പില്ലോ ബെഡ്ഷീറ്റ് കവറ് പുതപ്പ് ഇത് 4 സാധനങ്ങളാണ് നമ്മൾ കൊണ്ട് കൊടുത്തയക്കുന്നത്. ഇപ്പോൾ എത്ര വീടുകളിലേക്ക് അങ്ങനെ ആദ്യഘട്ടം 50 വീടുകളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 50 വീടുകളിൽ ഇവിടെ നിന്ന് പിന്നെ തൃശ്ശൂരിൽ നിന്ന് ഇതാണ് പോണത്. ബാക്കി ഇന്ന് വൈകുന്നേരം മറ്റൊരു ജില്ലകളിൽ നിന്നും സാധനം അവിടെ വയനാട് നാളെ കാലത്ത് വന്ന് ചേരും. ഏകദേശം എത്ര ഇത്തരത്തിൽ ഫർണിച്ചർ നഷ്ടപ്പെട്ടുണ്ട്, വീടുകൾ നഷ്ടപ്പെട്ടുണ്ട്, നിങ്ങൾ കണക്കെടുക്കണം എങ്ങനെയാണ് സ്ഥിതി? അല്ല, ഞങ്ങളിപ്പോൾ 200 വീടാണ് ഇപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. മൊത്തം 400 വീടാണ് ചെയ്യാന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ 200 വീട് ഇപ്പോൾ ഞങ്ങൾ ചെയ്ത് തീർക്കും. അതിലിപ്പോൾ 100 വീടിൻ്റെ ഫർണിച്ചർ ഇന്ന് നാളെ മറ്റന്നാളായിട്ട് ഡെലിവറി കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് കട്ടില് കിടക്കുക, അതുപോലെ തന്നെ പില്ലോ കവർ ഇതൊക്കെ പോകുന്നുണ്ട്. മറ്റ് സ്ഥലങ്ങളിൽ എന്തൊക്കെയാണ് പോകുന്നതിന്? വാർഡ്രോപ്സ് പോകുന്നുണ്ട്. അലമാരകൾ, സ്റ്റീൽ അലമാരകൾ ഒരു 200 സ്റ്റീൽ അലമാര, പിന്നെ കുറച്ച് വാർഡ്രോപ്സ്, ഡൈനിങ് ടേബിൾസ്, ചെയേഴ്സ്, പ്ലാസ്റ്റിക് ചെയേഴ്സ്, വിസിറ്റ് ചെയേഴ്സ്, വുഡൻ ഡൈനിങ് ടേബിൾസ്, അങ്ങനെ അത് എല്ലാ ജില്ലയിൽ നിന്നും കൂടി വരുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തൃശ്ശൂർ മാത്രമാണ് പറയണത്. ബാക്കി മറ്റുള്ള ജില്ലകളിൽ നിന്ന് ഇപ്പോൾ എറണാകുളം ജില്ലയിൽ നിന്ന് ഒരു 6 വണ്ടിയിൽ ഓട് പോകുന്നുണ്ട്. അതുപോലെ മലപ്പുറം ജില്ലയിൽ നിന്നുണ്ട്, കോഴിക്കോട് ജില്ലയിൽ നിന്നുണ്ട്. എല്ലാ ജില്ലകളിലും സംതൃപ്തമായിട്ട് ചെയ്യണ ഒരു വർക്ക് അത്. എന്താണ് പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പം നമ്മുടെ ചാനലിലൂടെ അങ്ങനെ ഒരു ഓഫർ നൽകാണ്ടായ ഒരു വികാരം? അല്ല, ഞങ്ങളിത് ദുരന്തം ഉണ്ടായപ്പോഴേ ഞങ്ങളിൽ പെട്ട ഒരാളുടെ കൂടി അതിൽ ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയിരുന്നു. 2 ഷോപ്പുകൾ പോലെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു ഞങ്ങൾക്ക് ഒരു സമൂഹത്തിനോട് കടപ്പാടുണ്ടെന്നുള്ളൊരു വ്യവസ്ഥ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ആലോചിച്ചത്. അപ്പോൾ ഞങ്ങളത് വിചാരിച്ചത് വീട് വെച്ചതിന് ശേഷം കൊടുക്കാമെന്നായിരുന്നു. പിന്നീട് ഞങ്ങളുടെ ആശയം മാറ്റിയത് ഇത് ഇപ്പോൾ അവർക്ക് ക്യാമ്പിൽ നിന്ന് മാറുന്ന സമയത്ത് അവർക്കൊരു വീട് വാടകയ്ക്ക് എടുക്കണം, അപ്പോൾ ഒരു ഫർണിച്ചർ ഉണ്ടാവില്ല, അതെന്തായാലും ഗവൺമെൻറ് കൊടുക്കാൻ പോകില്ല. അപ്പോൾ അത് ഞങ്ങൾ കൊടുക്കാമെന്നുള്ള തീരുമാനം ഞങ്ങൾ അസോസിയേഷൻ എടുത്ത തീരുമാനങ്ങളാണ്. ഈ വയനാട്ടിലെ എത്ര ഷോപ്പ് ഈ ഫർണിച്ചർ ഷോപ്പുകളൊക്കെ എങ്ങനെയാണ് ഒലിച്ച്? നമ്മൾ മലവെള്ളം വന്ന് ഒലിഞ്ഞ് പോയ സ്ഥലങ്ങളിലത്തെ 2 ഷോപ്പ് മൊത്തമായി പോയി കഴിഞ്ഞിട്ടുണ്ട്. അതിൽ 2 കച്ചവടക്കാരൻ മൊത്തം 4 ഷോപ്പാണ് മൊത്തം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്.